ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ മുന്നേ ഒരു വ്ളോഗിൽ നമ്മളുടെ റോബോട്ട് വാക്യൂം ക്ലീനറിനെ കുറിച്ച് കാണിച്ചിരുന്നു. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിരുന്നു ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ റോബോട്ടിക് ക്ലീനറിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ റോബോട്ട് വാക്യൂം ക്ലീനർ. iLife എന്ന ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. ഇത് നമ്മൾ 3 വർഷം മുമ്പ് പുറത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ. അതെ, ഓൺലൈനായിട്ട് വാങ്ങിയതല്ല. ഇപ്പോൾ ഒത്തിരി നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ആമസോണിൽ ഇത് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഇത് ഞങ്ങൾ 3 വർഷം മുന്നേ വാങ്ങിയ ഒരു സംഭവമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൽ മോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല. ഇപ്പോൾ ഇറങ്ങുന്ന മോഡൽസിലെല്ലാം മോപ്പിങ്ങും കൂടി ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും മോപ്പിങ്ങും കൂടി ഉള്ള അതുപോലെ ഒരുപാട് ഓപ്ഷൻസ് ഇപ്പോൾ ഇറങ്ങുന്നതിലുണ്ട്. നമ്മുടെ വീട് ഫുൾ മാപ്പ് ചെയ്യാനും അങ്ങനെയൊക്കെ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഈ മോഡലിൽ എന്തായാലും വെരി ബേസിക് ഓപ്ഷൻസാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്ന പോലെ നമ്മുടെ റോബോട്ടിൻ്റെ ഫ്രണ്ടിൽ 2 ബ്രഷുകളുണ്ട്. അത് ഇങ്ങനെ പോകുന്ന വഴിയിലുള്ള ഡസ്റ്റ് എല്ലാം ഇങ്ങനെ നമ്മൾ സാധാരണ ചൂല് വെച്ച് അടിച്ചെടുക്കുന്ന പോലെ തന്നെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് അതിനകത്തുള്ളൊരു ബിന്നിലോട്ട് ഇതിൻ്റെ ഈ വേസ്റ്റുകളെല്ലാം തന്നെ ഡസ്റ്റ് എല്ലാം തന്നെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കും. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയത്. അതായത് നമ്മൾ സാധാരണ ചൂല് വെച്ച് അടിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെല്ലാം ഒത്തിരി പൊടിയുണ്ടാവും. ഈ പൊടിയെല്ലാം പറക്കും. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ വാക്യൂം ക്ലീനിങ്ങിൻ്റെ ആ ഒരു പർപ്പസ് തന്നെ, നമ്മൾ വാക്യൂം ചെയ്യുമ്പോൾ പൊടിയൊന്നും പറക്കാതെ അത് വാക്യൂം ചെയ്ത് ഉള്ളിലോട്ട് എടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പർപ്പസിന് ഇത് ഒത്തിരി നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓഫ് കോഴ്സ് നമ്മുടെ സാധാരണ വാക്യൂം ക്ലീനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാനുവലി ചെന്ന് നിന്ന് ഓപ്പറേറ്റ് ചെയ്ത് വാക്യൂം ചെയ്തെടുക്കണം. പക്ഷേ ഇത് നമ്മൾക്ക് സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ സംഭവം താനേ പോയി ഡസ്റ്റെല്ലാം കളക്ട് ചെയ്യും. അപ്പോൾ അത് ഒത്തിരി ഹെൽപ്ഫുൾ ആണല്ലോ. അതായത് അതിൻ്റെ പണി അത് തന്നെ ചെയ്യാമെന്ന് പറയുന്നത്. പിന്നെ റിമോട്ട് കൺട്രോൾ ഓപ്പറേറ്റഡ് ആണ്. അതുകൊണ്ട് നമ്മൾക്ക് ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും അതിന് കറക്റ്റായിട്ട് നമ്മൾക്ക് എവിടെയെങ്കിലും പ്രത്യേകിച്ച് പൊടിയുണ്ടെങ്കിൽ അങ്ങോട്ട് ലെഫ്റ്റ്, റൈറ്റ്, ബാക്ക്, ഫ്രണ്ട് എല്ലാം എടുത്ത് അതിനെ മൂവ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ ഒരു പെർട്ടിക്കുലർ ഹൈറ്റിൽ താഴെ വരുന്ന സംഭവങ്ങളുടെ അടിയിൽ ഇത് പോകത്തില്ല, അത് സ്റ്റക്കാവും. അപ്പോൾ പിന്നെ അതുപോലെ താഴെ നമ്മൾ പേപ്പറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് താഴെ കെടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. വള്ളികൾ, ചില കോഡ്സ്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് മാറ്റി ജസ്റ്റ് ഫ്ലോർ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് ഇതിന് നമ്മളൊരു റൂമിലൊക്കെ ഇതിനെ ഓൺ ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 15 മിനിറ്റ്സോ 10 മിനിറ്റ്സൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ആ ഫ്ലോറ് കംപ്ലീറ്റ് നല്ല ക്ലീൻ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല തിരക്കുള്ളൊരു ദിവസം, അതല്ലെങ്കിൽ നമ്മൾ അടിച്ച് തുടയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് ഇങ്ങനെ ഒന്ന് വാക്യൂം ചെയ്തിടാൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പണി നല്ല എളുപ്പമാണ്. അതുപോലെ ഇങ്ങനെ പൊടി പറക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് അതിൻ്റെ ചാർജിങ് സ്റ്റേഷനാണ് കേട്ടോ. നമ്മൾ ഹോം അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചാർജിങ് സ്റ്റേഷനിലോട്ട് അത് ഡിറ്റക്റ്റ് ചെയ്ത് അത് അങ്ങോട്ട് തനിയെ ചെന്ന് നിന്ന് പോയി ചാർജ് ചെയ്യും. പിന്നെ ഇതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതായത് സ്പോട്ട് ക്ലീനിങ്, അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ പ്ലേസിൽ തന്നെ നിന്ന് അത് കറങ്ങി ക്ലീൻ ചെയ്യും. അതായത് ഒരു പെർട്ടിക്കുലർ പ്ലേസിൽ ഒത്തിരി ഡസ്റ്റ് കൂടുതലുണ്ടെന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ ആ സ്ഥലത്ത് നമ്മളത് പ്രസ് ചെയ്യുകയാണെങ്കിൽ അത് കറങ്ങി ക്ലീൻ ചെയ്യും. അതുപോലെ എഡ്ജ് ക്ലീനിങ് ഉണ്ട്. അത് പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എഡ്ജിൽ കൂടെ തന്നെ അത് എഡ്ജ് ഡിറ്റക്റ്റ് ചെയ്ത്, ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ആ വോള് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഡോറിൻ്റെ അവിടെ കൂടെ പോയി പിന്നെ സൈഡിലോട്ട് വന്ന് അങ്ങനെ ക്ലീൻ ചെയ്യാനും പറ്റും കേട്ടോ. അതല്ല, നോർമലി ചെയ്യുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് വിടുമ്പോൾ ഇത് ഒരു ഫോർവേഡ് പോയി പിന്നെ ഒരു എഡ്ജിൽ തട്ടിക്കഴിയുമ്പോൾ അത് തനിയെ ലെഫ്റ്റോ റൈറ്റോ തിരിഞ്ഞ് പിന്നെയും പോയി അങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്. ഇപ്പോഴത്തെ മോഡൽസിലൊക്കെ ഇങ്ങനെ വീട് മാപ്പ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഏതൊക്കെ ഏരിയാസിൽ അത് പോയി എന്നുള്ളത് അതിന് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. എനിക്ക് കൂടുതൽ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല കേട്ടോ. എന്തായാലും നമ്മുടെ കയ്യിലുള്ളത് ഇതിൻ്റെ ബേസ് മോഡലാണ്.
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ താഴെ വീണ് കിടക്കുന്ന മുടിയില്ലേ, ഹെയറെല്ലാം ഇത് കളക്ട് ചെയ്തെടുക്കും. അപ്പോൾ ഒരു 2 പ്രാവശ്യമൊക്കെ നമ്മൾ ഹോൾ ഹൗസ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് നന്നായിട്ട് എടുത്ത് ക്ലീൻ ചെയ്ത് അതിൻ്റെ ഒരു ബിൻ കളക്ട് ചെയ്യുമല്ലോ, അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു കാരണവശാലും വെള്ളത്തിൽ കൂടെ ഇത് റൺ ചെയ്യരുത്, അത് ഡാമേജ് വരും, അത് അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ എന്താ ആ എഡ്ജ് ക്ലീനിങ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ സംഭവം എഡ്ജിൽ കൂടെ ക്ലീൻ ചെയ്ത് പോകും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വാക്യൂം ക്ലീനറിൻ്റെ ബേസിക് വർക്കിംഗ്. ഇത്രയൊക്കെയാണ്. ഇനി ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് എന്നും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ബെൻ ഫുള്ളായി കഴിയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിൽ നിന്ന് എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അവിടെ ഒരു പുഷ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഇതിൻ്റെ ഒരു ലിഡ് മേലെയുള്ള ഭാഗം നമുക്ക് അത് പൊങ്ങി വരും. അതിനകത്താണ് നമ്മുടെ വേസ്റ്റ് എല്ലാം കളക്ട് ചെയ്തിരിക്കുന്ന ബിൻ ഇരിക്കുന്നത്. അപ്പോൾ അതാ ഇങ്ങനെ തുറക്കുമ്പോൾ ഇതിനകത്തൊരു ബോക്സ് ഉണ്ട്. അതിങ്ങനെ പയ്യെ നമുക്ക് പുറത്തോട്ട് എടുക്കാം. അപ്പോൾ ഇതിനകത്തുണ്ട് ആ ഫിൽറ്റർ ഇരിപ്പുണ്ട്. അതുപോലെ പ്രത്യേകം എഴുതിയിട്ടുണ്ട് ഡു നോട്ട് വാഷ്. നമുക്ക് നനച്ച് കഴുകുമോ അങ്ങനെയുള്ളതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതാ ഇങ്ങനെ തുറക്കുമ്പോൾ ഇതിനകത്ത് പിന്നെയും കുറേ ഫിൽറ്റേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അത് പയ്യെ നമ്മൾ എടുത്തിട്ട് നോക്കുമ്പോൾ അതിനകത്ത് നിറയെ നമ്മളുടെ കളക്ട് ചെയ്ത വേസ്റ്റും എല്ലാ സംഭവങ്ങളും അതിനകത്ത് ഉണ്ടാവും. അത് നമ്മൾ ക്ലിയർ ചെയ്യുക. പിന്നെ നമ്മൾ നല്ലൊരു ടിഷ്യോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് മൈക്രോഫൈബർ ക്ലോത്തോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്ത് നന്നായിട്ട് അതിലെ ഡസ്റ്റ് എടുക്കുക. അതൊരിക്കലും നനവ് തട്ടിക്കാൻ പാടില്ല. ആ വൈറ്റ് കളറിൽ കാണുന്നതും നമ്മൾ ഡസ്റ്റ് അക്യുമുലേറ്റ് ചെയ്യുന്ന ഒരു ഫിൽറ്ററാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്ട്രാ നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ ബ്രഷും അതുപോലെ ആ വൈറ്റ് കളർ ഫിൽറ്ററും എക്സ്ട്രാ തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് അത് ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്ന് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് അത് ചേഞ്ച് ചെയ്യുന്നതും ഇന്ന് തന്നെ ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്കത് കാണുകയും ചെയ്യാമല്ലോ. ഇതാണ് എക്സ്ട്രാ പെയർ, അതിൻ്റെ താഴെയുള്ള ബ്രിസിൽസ്, അത് വെച്ചിട്ടാണ് നമ്മുടെ വാക്യൂം ചെയ്യുന്നത്. പിന്നെ ദാ ഈ ഒരു ആ ഒരു ഫിൽറ്റർ അതും നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ പെയർ തന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം തന്നെ ഞാൻ നല്ലൊരു ടിഷ്യൂ വെച്ചിട്ട് വൈപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നല്ല എക്സ്ട്രാ ഡീസൻ്റായിട്ട് ക്ലീൻ ആവുന്നില്ല കേട്ടോ. നമ്മൾ ടിഷ്യൂ വെച്ചിട്ട് ചെയ്യാവുന്ന മാക്സിമം നമ്മൾ ചെയ്യുക, അല്ലാതെ നനച്ചു തുടയ്ക്കുകയോ അങ്ങനെയുള്ള പരിപാടികളോ ഒന്നും തന്നെ ചെയ്യരുത്. അപ്പോൾ ആ ബ്രിസിൽസ് സ്ക്രൂ ചെയ്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്ക്രൂ അഴിച്ചു മാറ്റിയാൽ അത് എളുപ്പത്തിൽ പോരുകയും ചെയ്യും. എളുപ്പത്തിൽ തന്നെ നമുക്കത് ഫിക്സ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടായാൽ മതി. അപ്പോൾ ഈ സ്ക്രൂ ഡ്രൈവർ ബോഷ് എന്ന് പറയുന്ന ഒരു ടൂൾ കിറ്റ് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ സ്ക്രൂ ഡ്രൈവറാണ് കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ നല്ലൊരു ബോക്സിലാണ് ഈ സംഭവം വരുന്നത്. അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആമസോണിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ ഹാമറും സംഭവങ്ങളെല്ലാം. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു ബോക്സ് വാങ്ങിക്കുവാണെങ്കിൽ നല്ല കോമ്പാക്റ്റ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. നമുക്കത് സ്റ്റോർ ചെയ്യാനും നല്ല എളുപ്പമാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഇത് എടുത്തപ്പോൾ ഈ കിറ്റും കൂടി ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ബ്രിസിൽസ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിനകത്ത് നമ്മുടെ ഫിൽറ്റർ, ആ പുതിയ ഫിൽറ്റർ കൂടി വച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വാക്യൂം ക്ലീനർ വീണ്ടും വാക്യൂം ചെയ്യാൻ റെഡിയായി, സൂപ്പർ എഫിഷ്യൻ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഫിക്സ് ചെയ്തിട്ട് നമുക്ക്
ഈ ഫിൽറ്റർ ഇതിനകത്ത് ഫിക്സ് ചെയ്താൽ സംഗതി റെഡിയായി. ചാർജിങ് സ്റ്റേഷനിൽ നമ്മുടെ വാക്യൂം ക്ലീനർ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഫുള്ളായി കഴിയുമ്പോൾ ആ ബ്ലൂ ലൈറ്റ്സ് ബ്ലിങ്ക് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ റോബോട്ട് വാക്യൂം ക്ലീനറിൻ്റെ ഡീറ്റെയിൽസ്, എൻ്റെ എക്സ്പീരിയൻസ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് പുതിയതായിട്ട് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇതിൻ്റെ ലേറ്റസ്റ്റ് മോഡൽ മോപ്പിംഗ് ഒക്കെയുള്ള മോഡൽസ് ചൂസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നോട്ടിഫിക്കേഷൻസ് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. അതുവരേക്കും ബൈ.